സി വി രാമൻ പിള്ള നാഷണൽ ഫൗണ്ടേഷൻ്റെ പ്രസിഡൻറ്റും എൻ്റെ ഗുരുനാഥനുമായ ഡോക്ടർ ജോർജ് ഉണക്കൂർ, നാഷണൽ ഫൗണ്ടേഷൻ്റെ ജനറൽ സെക്രട്ടറിയും എൻ്റെ ഗുരുതുല്യനും ജ്യേഷ്ഠ സുഹൃത്തുമായ ഡോക്ടർ പി വേണുഗോപാൽ, ഫൗണ്ടേഷൻ്റെ എക്സിക്യൂട്ടീവ് സെക്രട്ടറി എൻ്റെ സുഹൃത്ത് ആർ നന്ദകുമാർ, സി വി രാമൻ പിള്ളയുടെ കുടുംബാംഗങ്ങൾ, സി വിയെ പരമാദരപൂർവ്വം കാണുന്ന എഴുത്തുകാരെ, സുഹൃത്തുക്കളെ, മലയാള നോവലിൻ്റെ ചരിത്രത്തിലെന്നല്ല മലയാള സാഹിത്യത്തിൻ്റെ തന്നെ ചരിത്രത്തിൽ പർവ്വതത്തിന് സമമോ സമുദ്രത്തിന് സമമോ ആയി നിലനിൽക്കുന്ന, അന്ന് തൊട്ടിന്നോളവും സിംഹതുല്യമായ വീര്യം പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ മലയാളിയുടെ പാരായണ ജീവിതത്തെ ആകാശങ്ങളിലേക്ക് ഉയർത്തിയ സി വി രാമൻ പിള്ള എന്ന മഹാനായ എഴുത്തുകാരൻ്റെ പ്രതിമ അനാച്ഛാദനം ചെയ്യുകയും അദ്ദേഹത്തിൻ്റെ ചരമ ശതാബ്ദി ആചരിക്കുകയും ചെയ്യുന്ന ഈ സന്ദർഭം കേരളീയ സംസ്കാരത്തെയും മലയാള ഭാഷയെയും സംബന്ധിച്ച് ധന്യധന്യം എന്ന് മാത്രം വിശേഷിപ്പിക്കാവുന്ന ഒരു മുഹൂർത്തമാണ്. നാം ഒരു ചെറിയ പ്രതിമ സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ കൂടിയിരിക്കുന്നത്. ഈ മഹാനായ ഒരെഴുത്തുകാരനൊക്കെ തിരുവനന്തപുരത്ത് 110-ലധികം പ്രതിമകളുണ്ട്. അതിനകത്ത് യൂറിഗഗാറിൻ മാത്രമല്ല, ഗ്രീക്ക് വൈദ്യദേവനായ എപ്പിസ്ക്യൂലസ് ഉണ്ട്. നമുക്ക് പേരറിയാത്ത എത്രയെങ്കിലും ആളുകളുണ്ട്. ഒട്ടേറെ ഗാന്ധിമാരും അംബേദ്കർമാരുമുണ്ട്. രാഷ്ട്രീയ നേതാക്കളുണ്ട്. മഹാകവി ഉള്ളൂരുണ്ട്. കുമാരനാശാനുണ്ട്. എങ്കിലും പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തെ മൂന്ന് ദശകങ്ങളിലും 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യത്തെ 2 ദശകങ്ങളിലും തിരുവനന്തപുരത്തെ ഏറ്റവും വലിയ ഇൻ്റലക്ച്വൽ ഹീറോ ആയി ജീവിച്ച, തിരുവനന്തപുരത്തെ യുവജനങ്ങളുടെയും പിന്നീട് തിരുവനന്തപുരത്തിലെ ബൗദ്ധിക സമൂഹത്തിൻ്റെയും മുഴുവൻ ആരാധ്യ വിഗ്രഹമായി ശോഭിച്ച സി വി രാമൻ പിള്ളയുടെ ഒരു പ്രതിമ വയ്ക്കാൻ നേരത്തെ സതീശൻ, വി ഡി സതീശൻ പറഞ്ഞതുപോലെ 100 കൊല്ലം നമ്മൾ വൈകിപ്പോയി. ഈ സി വി രാമൻ പിള്ളയ്ക്ക് പ്രചോദനമായി എന്നെല്ലാവരും പറയുന്ന, പണ്ഡിതന്മാർ വിശേഷിച്ചും പറയുന്ന സർ വാൾട്ടർ സ്കോട്ട് എന്ന സ്കോട്ടിഷ് നോവലിസ്റ്റുണ്ട്. ആ വാൾട്ടർ സ്കോട്ടിൻ്റെ നോവലുകളാണ് അദ്ദേഹത്തിന്, പ്രത്യേകിച്ച് ഐവാനോ പോലുള്ള, വെവർലി പോലുള്ള നോവലുകളാണ് സി വിയുടെ മഹാകൂടം പോലുള്ള നോവലുകൾക്ക് പ്രചോദനമായത്. സി വി സ്കോട്ടിനേക്കാൾ വലിയ നോവലിസ്റ്റാണ് എന്നുള്ളത് വേറെ കാര്യം. പക്ഷേ സ്കോട്ടിന് ഒരു സ്മാരകമുണ്ട്. അദ്ദേഹം സ്കോട്ട്ലൻഡിൻ്റെ ഐഡൻറ്റിറ്റി, ബ്രിട്ടൻ, ഗ്രേറ്റ് ബ്രിട്ടനുള്ളിൽ സ്കോട്ട്ലൻഡിൻ്റെ തനതു വ്യക്തിത്വം ഉയർത്തിപ്പിടിച്ച് സ്കോട്ടിഷ് ദേശാഭിമാനത്തെ പ്രോജ്വലിപ്പിച്ച മഹാനായ നോവലിസ്റ്റാണ്. അദ്ദേഹത്തിന് സ്കോട്ട്ലൻഡുകാരൊരു സ്മാരകമുണ്ടാക്കി. സ്കോട്ട്ലൻഡിൻ്റെ തലസ്ഥാനമായ, ബ്രിട്ടൻ്റെ ഭാഗമായ സ്കോട്ട്ലൻഡിൻ്റെ തലസ്ഥാനമായ എഡിൻബറ നഗരത്തിൽ ആണ് ആ സ്മാരകം. ആ സ്മാരകത്തിന് 200 അടി പൊക്കമുണ്ട്. കൃത്യം പറഞ്ഞാൽ 200 അടിയും പിന്നെ ഒരു 6.6 കൂടി ഉള്ള പൊക്കമുള്ള ഒരു സ്മാരകമാണ് അവരുണ്ടാക്കിയത്. 257 പടവുകൾ കയറി ചെന്നാൽ മാത്രമേ അതിൻ്റെ മുകളിലെത്താവൂ. അതിൻ്റെ മുകളിലെത്തിയാൽ എഡിൻബറ നഗരത്തിലെ ഏറ്റവും മഹത്തായ സ്മാരകം എഡിൻബറ കാസിൽ എന്ന് പറയുന്ന ഒരു വലിയ പർവ്വതത്തിൻ്റെ മുകളിലിരിക്കുന്ന കാസിലാണ്. ആ കാസിലിനൊപ്പം തലപ്പൊക്കം നിന്നുകൊണ്ട് ഈ സ്മാരകത്തിൻ്റെ മുകളിൽ നിൽക്കുന്ന സന്ദർശകൻ സ്കോട്ടിൻ്റെ സാഹിത്യരൂപത്തെ മാത്രമല്ല മുഴുവൻ എഡിൻബറ എന്ന മഹാനഗരത്തെയും ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കും. അത് ഉണ്ടാക്കിയ മഹാശില്പികൾ, അവിടെ കൊത്തിവെച്ചിരിക്കുന്ന ശില്പങ്ങൾ എല്ലാം അസാധാരണമായൊരു അനുഭൂതി വിശേഷമാണ്. ഒരു ജനത അതിൻ്റെ ദേശാഭിമാനം ഉയർത്തിപ്പിടിച്ച ഏറ്റവും മഹാനായ എഴുത്തുകാരന് കൊടുക്കുന്ന ഒരു സ്മാരകം. അപ്പോഴാണ് നമ്മളൊരു 7 അടി ഉണ്ടാക്കാൻ 100 കൊല്ലം എടുത്തത്. 200 അടിക്ക് മുമ്പിൽ ആ സ്കോട്ടിനെ മാതൃകാപുരുഷനായി സ്വീകരിച്ച അവിടെയാണ് നമ്മളൊരു 7 അടിക്ക് വേണ്ടി 100 കൊല്ലം ഒരുപാട് സമ്മർദ്ദങ്ങൾ വേണ്ടി വന്നത്. മാത്രമല്ല, ഈ പ്രതിമ ഇവിടെ നിന്ന് സ്ഥാപിച്ചാൽ ഈ ഗോത്തിക് ബിൽഡിങ്ങിൻ്റെ, ഇൻഡോ സാരസൻ എന്ന് പറയുന്ന ആർക്കിടെക്ചറൽ ശൈലിയിൽ സ്ഥാപിച്ച ഈ കെട്ടിടത്തിൻ്റെ ശോഭ കെട്ടുപോകും എന്ന് കരുതി ചില ശൃഗാലന്മാർ, ചില കുറുനരികൾ ഒക്കെ പരാതി കൊടുക്കുകയും വിവരാവകാശം, ഉണക്കൂർ സാറ് വെളിച്ചത്ത് പറയാൻ പഠിച്ച കാര്യങ്ങൾ ഇതാണ്, കൊടുക്കുക. സി വിയുടെ പ്രതിമ വച്ചാൽ, ഒരു സിംഹത്തിൻ്റെ പ്രതിമ വച്ചാൽ ഈ കെട്ടിടത്തിൻ്റെ ശോഭ കെട്ടുപോകുമെന്ന് പറഞ്ഞ് പരാതിയും വിവരാവകാശ ദുരുപയോഗവും നടത്തി എന്നുള്ളത് കൂടി സി വിയുടെ കുടുംബാംഗങ്ങളും ഇവിടെ ഇരിക്കുന്ന എഴുത്തുകാരും വായനക്കാരും അറിയേണ്ടതുണ്ട്. പക്ഷേ സിംഹങ്ങളെ തോൽപ്പിക്കുക അത്ര എളുപ്പമല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് അതൊന്നും സംഭവിച്ചില്ലെന്നേ ഉള്ളൂ. ഈ സ്കോട്ട് മെമ്മോറിയലിനെ കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ. സ്കോട്ടിൻ്റെ സ്മാരകം ഇങ്ങനെ കുറേ വർഷമായിട്ട് അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഫിദൽ കാസ്ട്രോ വിപ്ലവം നടത്തി ക്യൂബയിൽ ഒരു സ്മാരകം ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അത്
വിപ്ലവകാരികൾക്കോ കമ്മ്യൂണിസ്റ്റുകൾക്ക് വേണ്ടിയോ തനിക്കോ ചേക്കോ ചേകവരയ്ക്കോ വേണ്ടിയായിരുന്നില്ല. മറിച്ച് ക്യൂബൻ ദേശീയതയുടെ ഏറ്റവും വലിയ പ്രതീകമായ ഹൊസെമാർത്തി എന്ന കവിക്ക് വേണ്ടിയായിരുന്നു. അവിടുത്തെ വള്ളത്തോളാണ് അദ്ദേഹം. അപ്പം കാസ്ട്രോ ഒരു കാര്യമേ ആവശ്യപ്പെട്ടുള്ളൂ, ആ ഹവാനയിലെ ഈ സ്മാരകം ലോകത്തെ ഏറ്റവും ഉയരമുള്ള എഴുത്തുകാരൻ്റെ സ്മാരകമായിരിക്കണം. അതിനൊരു വഴിയേ ഉള്ളൂ, എഡിൻബറയിലെ വാൾട്ടർ സ്കോട്ടിൻ്റെ സ്മാരകത്തേക്കാൾ ഒരടിയെങ്കിലും പൊക്കം ഹൊസെമാർത്തിയുടെ സ്മാരകത്തിന് വേണം എന്ന് പറഞ്ഞ് ആ അളവിൽ തന്നെ ആ സ്മാരകം അവരുണ്ടാക്കുകയും ചെയ്തു. എന്തായാലും നമ്മളൊരു മനുഷ്യൻ്റെ, ഒരു നോവലിസ്റ്റിൻ്റെ, വാചസ്പതിയായ ഒരാളിൻ്റെ, എന്തിനെ കുമാരനാശാൻ വിശേഷിപ്പിച്ചതുപോലെ വാഗ്ദേവതയുടെ ധീരഭടൻ്റെ പ്രതിമ മാത്രമല്ല, ഒരു പഞ്ചാസ്യൻ്റെ, ഒരു സിംഹത്തിൻ്റെ പ്രതിമയാണ് ഈ മറ്റന്നാൾ ഇവിടെ മുഖ്യമന്ത്രി അനാച്ഛാദനം ചെയ്യാൻ പോകുന്നത്. ആ ധന്യസ്മരണയിൽ അദ്ദേഹത്തെക്കുറിച്ച് ഏതാനും വാക്കുകൾ ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. ഇവിടെ പ്രബുദ്ധമായ ഒരു സദസ്സാണ്. സി വിയെക്കുറിച്ച് നാടകം എഴുതിയവരും സി വി കാണാതെ അറിയുന്നവരും ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഈ സദസ്സിൽ സി വിയുടെ സാഹിത്യകൃതികളെക്കുറിച്ചോ അവയുടെ പ്രാധാന്യത്തെക്കുറിച്ചോ ഒന്നുമല്ല, അവയുടെ അദ്ദേഹത്തിൻ്റെ ജീവചരിത്രപരമായ വിവരങ്ങളോ ഒന്നും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. മറിച്ച് എന്താണ് സി വി രാമൻ പിള്ള ചെയ്തത്? സി വി രാമൻ പിള്ള മലയാളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നോവലിസ്റ്റുകളിൽ ഒരാൾ മാത്രമല്ല, മലയാള നോവലിസ്റ്റിൻ്റെ സ്രഷ്ടാക്കളിൽ ഒരാളായ നോവലിസ്റ്റുകൾ കൂടിയാണ്. നിങ്ങൾക്കറിയാം, 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനം ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിൻ്റെയും ബ്രിട്ടീഷ് കൊളോണിയലിസത്തിൻ്റെയും ഒരുപാട് പുതിയ പരിഷ്കരണങ്ങളുടെയും യൂറോപ്പിൽ നിന്ന് വന്ന ആശയങ്ങളുടെയും പശ്ചാത്തലത്തിൽ ഇന്ത്യയിൽ പുതിയ ഒരു മധ്യവർഗം ഉയർന്നു വന്നു. വിദ്യാസമ്പന്നമായ കോളേജ് വിദ്യാഭ്യാസം നേടിയ ആ ഇന്ത്യൻ മധ്യവർഗത്തിലാണ് നോവൽ എന്ന സാഹിത്യരൂപം ഇന്ത്യയിൽ ഉടലെടുത്തത്. അതിനു മുമ്പും ഇന്ത്യക്കാർക്ക് കഥ പറയുന്ന ദീർഘ പാരമ്പര്യങ്ങളുണ്ട്, ഇതിഹാസത്തിൻ്റെ പാരമ്പര്യങ്ങളുണ്ട്, കഥാസരിത്സാഗരത്തിൻ്റെ പാരമ്പര്യമുണ്ട്. പക്ഷേ നോവൽ എന്ന പുതിയ ഒരു രൂപത്തിലേക്ക് അതിനെ പരിവർത്തിപ്പിക്കാൻ ഇംഗ്ലീഷുകാരുടെ നോവലിൻ്റെ പരിചയം നമുക്ക് വേണ്ടി വന്നു. ആ പരിചയം നേടിയ പുതിയ വിദ്യാസമ്പന്ന മധ്യവർഗത്തിൽ നിന്ന് വന്ന രണ്ട് ചെറുപ്പക്കാരാണ് ഒ ചന്തുമേനോനും സി വി രാമൻ പിള്ളയും. ചന്തുമേനോൻ 1889 മലയാളത്തിലെ ആദ്യ നോവൽ, നമ്മുടെ പഴയ നിരൂപകരൊക്കെ ആദ്യത്തെ ലക്ഷണം ഒത്ത നോവൽ ഇന്ദുലേഖയും ആദ്യത്തെ ലക്ഷണം കെട്ട നോവൽ കുന്തലതയുമാണെന്നൊക്കെ ഇപ്പോഴും സ്കൂളിൽ പഠിപ്പിക്കുകയും പി എസ് സി ക്ലാസ്സുകളിലെ പരീക്ഷയിൽ ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എങ്കിലും മലയാളത്തിൽ ആദ്യ നോവൽ 1889 എഴുതുമ്പോൾ തിരുവനന്തപുരത്തിരുന്ന സി വി രാമൻ പിള്ള എന്ന മറ്റൊരു ചെറുപ്പക്കാരൻ ഈ വിദ്യാസമ്പന്ന മധ്യവർഗത്തിൻ്റെ, യൂറോപ്യൻ നവോത്ഥാനത്തിൻ്റെ ആശയങ്ങൾ ഉൾക്കൊണ്ട മതനിരപേക്ഷമായ ലോകത്തെ സ്വപ്നം കണ്ടിരുന്ന ആ ചെറുപ്പക്കാരൻ മറ്റൊരു നോവൽ എഴുതുകയായിരുന്നു. 2 കൊല്ലം കഴിഞ്ഞ് മാത്രമാണത് പ്രസിദ്ധീകരിച്ചത്. ഡോക്ടർ പി വേണുഗോപാലിനെ പോലുള്ളവർ നടത്തിയ ഗവേഷണത്തിൻ്റെ ഫലമായി ആ ആദ്യ പതിപ്പിൻ്റെ കഥയെല്ലാം പുറത്ത് വന്നിട്ടുണ്ട്. എങ്കിലും ആ പുസ്തകം പുറത്തു വരുന്നതോടുകൂടി മലയാള നോവലിന് അടിത്തറയും മേൽപ്പുരയുമായി മാറി. ചന്തുമേനോനിട്ട മഹത്തായ അടിത്തറയ്ക്കുമേൽ സി വി പണിഞ്ഞ മഹത്തായ സ്വർണനിർമ്മിതമായ ഒരു മേൽപ്പുര. ഈ അടിത്തറയ്ക്കും മേൽപ്പുരയ്ക്കും ഉള്ളിൽ വികസിച്ചു കൊണ്ടിരിക്കുകയാണ് അന്നു തൊട്ട് ഇന്നോളവും കഴിഞ്ഞ 133 വർഷമായി മലയാള നോവൽ. അതിനകത്ത് മഹാപ്രഭൃതികൾ, ഒരുപാട് പഞ്ചാസ്യന്മാർ വിഹരിച്ചിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, തകഴി ശിവശങ്കരപിള്ള, ഒ വി വിജയൻ, ആനന്ദ്, എം ടി വാസുദേവൻ നായർ, അങ്ങനെ പലരും. എങ്കിലും ഇപ്പോഴും അടിത്തറയും മേൽപ്പുരയുമായിട്ട് മഹാവൃക്ഷങ്ങളായി, പർവ്വതങ്ങളും സമുദ്രങ്ങളുമായി, ആർക്കും കപ്പലോടിക്കാവുന്ന സാഗരവിസ്തൃതിയോടെ ഈ രണ്ട് നോവലിസ്റ്റുകളും നമ്മുടെ മുമ്പിൽ നിൽക്കുന്നു. ആ തുടക്കത്തിൽ തന്നെ രണ്ട് ധാരകളായി തിരികെയാണ് മലയാളം. ഒന്ന്, ആധുനികമായ ലോകത്തേക്ക് നോക്കുകയും അണുകുടുംബത്തിലെ സ്ഥാപിക്കുകയും ബ്രിട്ടീഷ് സിവിൽ സർവീസിൽ പ്രവേശിക്കുകയും വളരെ അംബിഷ്യസായി പുതിയ ആധുനികമായ വ്യവസായവും ശാസ്ത്രവുമുള്ള ലോകത്തേക്ക് നോക്കുകയും ചെയ്ത ചന്തുമേനോൻ, മറുവശത്ത് താൻ ജീവിച്ച കാലത്ത് നിന്ന് 1.5 നൂറ്റാണ്ടിലധികം പഴക്കമുള്ള തിരുവിതാംകൂറിൻ്റെ ചരിത്രം, ഒരർത്ഥത്തിൽ കേരളത്തിൻ്റെ ചരിത്രം പ്രമേയമാക്കിയ സി വി രാമൻ പിള്ളയെ. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് പറയാം, സി വി ഭൂതകാലത്തിലേക്ക് നോക്കി, ചന്തുമേനോൻ ഭാവി കാലത്തിലേക്ക് നോക്കി. ഒരേ വർത്തമാനത്ത് കാലത്ത് ഇരുന്നു കൊണ്ട് രണ്ടുപേരും ഒരാൾ ഭൂതത്തിലേക്കും ഒരാൾ ഭാവിയിലേക്കും നോക്കി. അപ്പോൾ പഴയ ആദ്യകാല നിരൂപകർ, പണ്ഡിതന്മാരായി നിരൂപകർ ഒരുപാട് ചതികൾ ചെയ്തിട്ടുണ്ട്. ഈ ലക്ഷണമൊത്ത നോവലാന്ന് എഴുതി പോൾ പറയാത്തത് നമ്മുടെ ഈ മുനിഷിമാരെല്ലാം കൂടെ വ്യാഖ്യാനിച്ചതുപോലെ സി വി രാമൻ പിള്ള ഭൂതകാലത്തേക്ക് നോക്കി, ഉടനെ നിരൂപകന്മാരെല്ലാവരും കൂടി ചേർന്ന് പ്രഖ്യാപിച്ച്, പിന്നീട് രാഷ്ട്രീയ നേതാക്കളും പ്രഖ്യാപിച്ചിട്ടുണ്ട്, സി വി രാജഭക്തനും നായർ സമുദായ അഭിമാനിയും ഇല്ല, കരയോഗം ഇല്ലാത്ത കാലത്ത് ഒരു കരയോഗം പ്രസിഡൻറ്റും ഒക്കെ ആയ ഒരാളാണ് എന്ന് പറഞ്ഞു. അദ്ദേഹം പ്രജാക്ഷേമ തൽപരരായ രാജാക്കന്മാരുടെ വിജയത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന ഒരാൾ. ആ സിംഹതുല്യമായി മുഖത്തേക്ക് നോക്കിയാൽ അങ്ങനെ എഴുതാനോ പ്രാർത്ഥിക്കാനോ നടന്ന ഒരാളാണതെന്ന് നിങ്ങൾക്ക് തോന്നുമോ? ആ മീശ മാത്രം പോരെ, അങ്ങനെയല്ല, രാജകഥകൾ എഴുതിക്കൊണ്ട് അട്ടിമറിക്കാൻ ശ്രമിച്ച ഒരു വിധ്വംസകൻ്റെ
കലിധർമ്മദ്യോതി നാടകശാലകളാണ് ആ നോവലുകൾ. ആ നോവലുകളിൽ അദ്ദേഹം ഏത് കാലത്താണത് എഴുതിയത്? അദ്ദേഹം എഴുതിയത് 19-ാം നൂറ്റാണ്ടിലെ ഇന്ത്യൻ ദേശീയതയെക്കുറിച്ചുള്ള ആശയങ്ങൾ കടന്നു വന്നുകൊണ്ടിരുന്ന, ജനായത്തത്തെക്കുറിച്ചുള്ള ആശയങ്ങൾ കടന്നു വന്നുകൊണ്ടിരുന്ന ഒരു കാലത്ത് ബ്രിട്ടീഷ് കൊളോണിയലിസം ഇന്ത്യയെ ഭരിച്ചുകൊണ്ടിരുന്ന, സെക്കുലറായ ആശയങ്ങൾ യൂറോപ്പിൽ നിന്ന് വന്നുകൊണ്ടിരുന്ന, ആധുനിക ശാസ്ത്രത്തിൻ്റെ ആശയങ്ങൾ വന്നുകൊണ്ടിരുന്ന, അതായത് മതത്തെയും രാജാധികാരത്തെയും എല്ലാം പാർലമെൻ്ററി ഡെമോക്രസിയിലേക്ക് മാറ്റിമറിക്കണമെന്ന് പറയുന്ന ആദർശവാദം ലോകത്ത് വ്യാപിച്ചു കൊണ്ടിരുന്ന ഒരു കാലത്ത് രാജവാഴ്ചയും രാജവാഴ്ചയുടെ മുകളിൽ പ്രച്ഛന്ന രൂപത്തിൽ ബ്രിട്ടീഷ് കൊളോണിയൽ വാഴ്ചയും നടന്നുകൊണ്ടിരുന്ന തിരുവനന്തപുരത്തിരുന്നാണ് അദ്ദേഹം ഒരു നൂറ്റാണ്ട് പിന്നിലുള്ള ആദർശാത്മകമായ തൻ്റെ ചരിത്രത്തെക്കുറിച്ച് എഴുതിയത്. അത് തൻ്റെ കാലത്ത് ജീവിച്ചിരിക്കുന്ന ബ്രിട്ടീഷ് കോയ്മയ്ക്കെതിരെയുള്ള ഒരു സ്വരമായിരുന്നു സി വി ഉയർത്തിയത്. ആ സി വി, അതുമാത്രമല്ല, നിങ്ങൾക്കറിയുമോ ഇവിടെ പരാതിയൊക്കെ കൊടുത്ത ആളുകൾ, ഞാൻ ഊഹിക്കുന്നത്, എൻ്റെ ഊഹം തെറ്റെന്നാണെന്നൊന്നും ആരും പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല, സി വി രാമൻപിള്ള എന്തോ നായർ സമുദായം രാജാവിനെയൊക്കെ പറഞ്ഞൊരു മഹാമൂരാച്ചിയാണ്, അദ്ദേഹം ഭൂതകാലത്തെ തിരിച്ചുകൊണ്ട് രാജവാഴ്ച കൊണ്ടുവരണമെന്ന് പറഞ്ഞ ആളാണ്, അദ്ദേഹം മറ്റ് സമുദായങ്ങൾക്കെല്ലാം വിരുദ്ധനായ ഒരു പ്രതിവിപ്ലവകാരിയാണ്, കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനാണ്, സമുദായവാദിയാണെന്നൊക്കെ തെറ്റിദ്ധരിച്ച ഏതോ വിഡ്ഢികളാണ് ഇത് ചെയ്തത്. പക്ഷേ 1922 കൃത്യം 100 വർഷം മുമ്പ് ഒരു ജനുവരിയിൽ, അതായത് സി വി മാർച്ച് 21 മരിക്കുന്നതിന് മുമ്പ്, തിരുവനന്തപുരത്ത് ഒരു സംഘടനയുണ്ടായി, കേരള ഹിന്ദുസഭ. നിങ്ങളിൽ എത്ര പേർക്ക് അതറിയുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഹിന്ദു മഹാസഭയുണ്ട്. പക്ഷേ ഈ കേരള ഹിന്ദുസഭ, കേരള ഹിന്ദു മഹാസഭയുടെ തിരുവനന്തപുരത്തെ യാഥാസ്ഥിതികരായ ചില ബ്രാഹ്മണ നായർ പ്രമാണിമാരെല്ലാവരും കൂടി സവർണ പ്രമാണിമാരുണ്ടാക്കിയ സംഘടന 151 പേർ ഒപ്പിട്ടു, ഒരു സമ്മേളനം നടത്താൻ തീരുമാനിച്ചു. ഹിന്ദുമതത്തെ ഉദ്ധരിച്ചേ അടങ്ങുമെന്ന് പറഞ്ഞിട്ടാണ് അവർ സി വി തിരുവനന്തപുരത്ത് ജീവിച്ചിരിക്കുന്ന ഏറ്റവും പ്രശസ്തനായ ആളെന്ന നിലയിൽ സി വി ആ സമ്മേളനത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ട് അവരുടെ പ്രകടനപത്രിക 151 പേരൊപ്പിട്ട് അവരുടെ ഹിന്ദുസഭയുടെ ലക്ഷ്യങ്ങളെക്കുറിച്ചുള്ള ഒരു ലഘുലേഖ സി വിക്ക് അയച്ചു കൊടുത്തു. അപ്പോൾ സി വി പറഞ്ഞു, ഞാൻ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നില്ല, പ്രായമൊക്കെ ആയിരിക്കാൻ അസുഖമാണ്, പക്ഷേ എനിക്ക് നിങ്ങളോട് ചിലത് പറയാനുണ്ടെന്ന് പറഞ്ഞ് അതിരൂക്ഷമായൊരു മറുപടി എഴുതി. അദ്ദേഹം ചോദിച്ച ചോദ്യങ്ങൾ ഇതാണ്: ഈ ലോകം മുഴുവൻ സമത്വത്തിനു വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ, സമത്വം നേടാനായി ഈ ലോകം മുഴുവൻ ശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ അതിനെ ഒരു ചിറകട്ടി തടയാൻ ശ്രമിക്കുന്നവരാണ്. സമത്വം എന്ന് പറഞ്ഞാൽ രാജാവും പ്രജയും തുല്യരാകുന്ന ജനാധിപത്യ വ്യവസ്ഥിതി എന്നാണ് സി വി പറഞ്ഞത്. സമത്വവാദം എന്ന് പറഞ്ഞാൽ ജനാധിപത്യമെന്നാണ് അതിൻ്റെ അർത്ഥം. എന്നിട്ട് നിങ്ങൾ തടയുക മാത്രമല്ല, നിങ്ങൾ ഈ ഹിന്ദുമതത്തെ ഉദ്ധരിക്കുന്നതിന് വേണ്ടി പുതിയ ക്ഷേത്രങ്ങൾ നിർമ്മിക്കണം എന്ന് പറയുന്നു. നാട്ടിലെ ജനങ്ങളുടെ പണം കൊണ്ടുണ്ടാക്കിയ ഈ ക്ഷേത്രങ്ങൾ ജനങ്ങൾക്ക് പ്രാർത്ഥിക്കാനുള്ളതാണ്. ഇനി പുതിയ പണമുണ്ടാക്കി നിങ്ങൾ എന്തിനാണ് ക്ഷേത്രങ്ങൾ നിർമ്മിക്കുന്നത്? 3-ാമത്തെ ചോദ്യം: ഹിന്ദു സമുദായത്തിൽ നിന്ന് മതം മാറി അന്യമതങ്ങളിൽ ചേർന്നവരെയും മറ്റു മതങ്ങളിൽ നിന്ന് ഹിന്ദു സമുദായത്തിലേക്ക് വരാൻ ശ്രമിക്കുന്നവരെയും തിരിച്ചു കൊണ്ടുവരാൻ ഈ സംഘടന ശ്രമിക്കുന്നതാണ്. അപ്പോൾ സി വി ചോദിച്ചു, അങ്ങനെ തിരിച്ചു കൊണ്ടുവരുമ്പോൾ നിങ്ങൾ അവരെ ചാതുർവർണ്ണത്തിൽ, ഏത് വർണ്ണത്തിൽ ചേർക്കും? നായരാക്കുമോ, നമ്പൂരിയാക്കുമോ, ഈഴവനാക്കുമോ, പുലയനാക്കുമോ എന്ന്? ചാതുർവർണ്ണത്തിൽ എവിടെയാണ് ഹിന്ദുവിലേക്ക് നിങ്ങൾ ചേർക്കാൻ പോകുന്നത് എന്ന് ഇത്രയും പറഞ്ഞ ശേഷം 5-ാമതായി അവസാനം അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ സംഘടനയുടെ യോഗത്തിൽ ഒരു കാര്യം കൂടി നിങ്ങൾ എഴുതിയിട്ടുണ്ട്, അതിതാണ്: മിശ്ര വിവാഹം, പന്തി ഭോജനം ഇവയ്ക്ക് ഞങ്ങൾ പ്രേരിപ്പിക്കുന്നതല്ല. ഹിന്ദു സമുദായത്തെ നന്നാക്കാൻ പോകുന്നവരാ. അപ്പോൾ സി ബി എഴുതി, ഇത് രണ്ടിനും ധൈര്യമില്ലാത്ത നിങ്ങളെ കൊണ്ട് ലോകത്തിനൊരു പ്രയോജനവുമില്ല, അതുകൊണ്ട് ഇത്തരം ഹിന്ദുത്വവാദങ്ങൾ ഈ നാടിനാപത്താണ് എന്ന് പറഞ്ഞ് സി വി തൻ്റെ രൂക്ഷമായ കത്ത് ഉപസംഹരിച്ചു. ഇത് 1922 നടന്നത്, കൃത്യം 100 വർഷങ്ങൾക്ക് മുമ്പ്. അദ്ദേഹം മരണത്തിന് മുമ്പ് അവസാനം എഴുതിയ സ്റ്റേറ്റ്മെൻ്റ് അതാണ്. അതാണ് സി വി രാമൻപിള്ള. ആ സി വി രാമൻപിള്ളയെക്കുറിച്ചാണ് ഇത്തരം പരാതികളൊക്കെ ആളുകൾക്കുണ്ട്. എന്തായാലും രാജാവിൻ്റെ കഥ പറഞ്ഞുകൊണ്ട്, ഭൂതകാലത്തിൻ്റെ കഥ പറഞ്ഞുകൊണ്ട് സി വി രാജാവിൻ്റെ കഥ പറയുന്ന ഒരു അമർചിത്ര കഥയല്ല നിർമ്മിച്ചത്. നമ്മളിൽ കുറേ അത്ഭുതാദനങ്ങളോ ഭൂതകാലത്തെക്കുറിച്ചുള്ള ഗൃഹാതുരത്വമോ സൃഷ്ടിക്കുകയല്ല സി വി ചെയ്തത്. മറിച്ച് മനുഷ്യപ്രകൃതിയുടെ കാണാനാവാത്ത ഇരുട്ടുകളെക്കുറിച്ച്, ഈ പ്രപഞ്ച ജീവിതത്തിൻ്റെ ആന്തരികമായ സത്യങ്ങളെക്കുറിച്ച്, അധികാരം എന്ന ശക്തിയെ, അധികാരത്തെ എതിർക്കാൻ കുലപ്പകയോടെ വന്നെടുക്കുന്ന അധികാരവിരുദ്ധരുടെ, രാജപക്ഷത്തിൻ്റെ എന്ന പോലെ ജനപക്ഷത്തിൻ്റെ, അനുകൂലികളുടെ എന്ന പോലെ പ്രതികൂലികളുടെ, നന്മയുടെ എന്ന പോലെ തിന്മയുടെ അനേകങ്ങളായ ദ്വന്ദ്വങ്ങളെ സൃഷ്ടിച്ചുകൊണ്ട് തത്വചിന്താപരമായ ഒരു മഹാവീക്ഷണമാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. സി വി ചന്തുമേനോൻ തുറന്നുവിട്ട യുക്തിചിന്തയുടെ ധാരയ്ക്ക്
മറുവശത്ത് തത്വചിന്തയുടെ ഒരു മഹാധാര, രണ്ടും തുല്യമായി പായുന്ന രണ്ട് ഗംഭീര ധാരകളാണ്. ഈ രണ്ട് ധാരകളിൽപ്പെടുന്നവരാണ് എല്ലാ മലയാള നോവലിസ്റ്റുകളും. ഇത് രണ്ടിലൊന്നിൽ പെടുന്നു, ചിലർ രണ്ടിലും പെടുന്നു എന്നേ ഉള്ളൂ. ഈ കുലകൂടസ്ഥന്മാരിലെ CV ഈ ചെയ്ത തത്വചിന്തയുടെ ഈ ധാരയാണ് മഹാമേരു പോലെ. അദ്ദേഹത്തെ ഒരേ സമയം ആഗ്രേയ രൗദ്രതയുള്ള വിഗ്രഹമായും അതേസമയം തന്നെ വൈഷ്ണവ സൗമ്യതയുള്ള വിഗ്രഹമായിട്ടും നിലനിർത്തുന്നത്. CVയുടെ ഭാഷ വായിക്കാൻ വയ്യ എന്ന് പറയുന്നവരുണ്ട്. അതിന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു കരത്വം എൻ്റെ നോവലുകളിൽ വന്നുപെട്ടിട്ടുണ്ട്. ആ കരത്വം ഇല്ലാതാക്കുന്നതിന് വേണ്ടി ഞാൻ ചപല കഥാപാത്രങ്ങളെ കൊണ്ട്, ചപലം എന്ന് ഉദ്ദേശിക്കുന്നത് മൈനർ ക്യാരക്ടേഴ്സ് എന്നാണ്, ചപല കഥാപാത്രങ്ങളെ കൊണ്ട് അതിന് പരിഹാരവും ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് സംസ്കൃതത്തിൻ്റെയും ആഠ്യത്വത്തിൻ്റെയും പൗരാണികതയുടെയും മിത്തിൻ്റെയും പാരമ്പര്യത്തിന് മറുവശത്ത് നാടോടിത്തത്തിൻ്റെ, ഉത്സവത്തിൻ്റെ, സാമാന്യജനഭാഷണത്തിൻ്റെ, നിരക്ഷരൻ്റെ, അനാഠ്യൻ്റെ ഒരു വലിയ ലോകം തുറന്നു വിട്ടു. അപ്പോൾ ഇരട്ടകളുടെ ഒരു വലിയ ലോകമാണ് CVയുടെ ലോകത്തുള്ളത്. നമ്മൾ കാണുമ്പോൾ ഈ ലോകത്തെപ്പോഴും നമ്മൾ കാണുന്നത് രാജപക്ഷം ശത്രുപക്ഷം, രാജപക്ഷവും ശത്രുപക്ഷവും തമ്മിലുള്ള ഈ ഏറ്റുമുട്ടൽ കണ്ടപ്പോൾ ആദ്യകാല നിരൂപകരും പണ്ഡിതരും ഇതിനെ വ്യാഖ്യാനിച്ചത് ഇത് ഇതിഹാസമാണ്, CV എഴുതിയത് നോവലല്ല ഇതിഹാസമാണ്. നോവൽ എഴുതാൻ തീരുമാനിക്കുന്ന ഒരു ഇതിഹാസം എഴുതുന്ന എന്തിനാണ്, നോവൽ എഴുതാൻ തീരുമാനിക്കുന്ന നാടകം എഴുതേണ്ട കാര്യമില്ലല്ലോ. ഇതിഹാസം വേറെ, ഇതിഹാസം ഒരു അടഞ്ഞ സാമൂഹ്യ വ്യവസ്ഥയുടെ പ്രതീകങ്ങളാണ്, അവിടെ നിന്നുണ്ടായ സാഹിത്യം. ഇതിഹാസത്തിലെ രാമൻ്റെയോ സീതയുടെയോ പഞ്ചപാണ്ഡവന്മാരുടെയോ ലോകം ഇന്നിന് വരാത്തവണ്ണം അടഞ്ഞുപോയ ഒരു ലോകമാണ്. എന്നാൽ നോവലിൻ്റേത് ഒരിക്കലും ഒരടവില്ലാത്ത, ക്ലോഷർ എന്ന് പറയുന്ന സമാപ്തിയില്ലാത്ത തുറന്ന ലോകമാണ്. അവിടെ പല സ്വരങ്ങളിങ്ങനെ ഏറ്റുമുട്ടിക്കൊണ്ടേയിരിക്കും. എന്തിന്? കഥാപാത്രങ്ങളുടെ സ്വരങ്ങളിൽ ഗ്രന്ഥകർത്താവിന് പോലും നിയന്ത്രണമില്ല. കാരണം കാലാകാലങ്ങൾ കൊണ്ടുള്ള വായന കൊണ്ട് ഈ കഥാപാത്രങ്ങളുടെ സ്ഥാനങ്ങളുടെ അർത്ഥങ്ങളൊക്കെ മാറിമറിയുന്ന ഓപ്പൺ ഫോമാണ്, തുറന്ന രൂപമാണ്, ഒരു തുറസ്സാണ് നോവൽ. ഇവിടെ ഇതിഹാസങ്ങളിലുള്ള ധർമാധർമ്മങ്ങളുടെ യുദ്ധം എന്ന സമവാക്യത്തെ സ്വീകരിച്ചുകൊണ്ട് നന്മയും തിന്മയും തമ്മിൽ ഏറ്റുമുട്ടുന്ന ലോകമാണ് CV സൃഷ്ടിച്ചത്. നന്മ എന്ന് പറഞ്ഞാൽ രാജാവ്, തിരുവിതാംകൂർ രാജകുടുംബം. തിന്മ എന്ന് പറഞ്ഞാൽ എട്ടുവീടന്മാരും രാജാവിനെ എതിർക്കുന്നവരുമായ വില്ലന്മാർ, നായക പ്രതിനായക സങ്കല്പത്തിൽ. എന്നാൽ നിങ്ങൾ ആലോചിക്കണം, ഒരു നൂറ്റാണ്ട് അദ്ദേഹത്തിൻ്റെ ചരമശതാബ്ദിയാണ്. അദ്ദേഹത്തിൻ്റെ നോവലുകളെല്ലാം 100 വർഷം കഴിഞ്ഞിട്ടും അവയുടെ തെളിച്ചവും വെളിച്ചവും ഒട്ടും കുറഞ്ഞിട്ടില്ല. അത് ഇന്ന് വായിക്കുമ്പോൾ CV സൃഷ്ടിച്ച രാജഭക്തന്മാരെക്കാൾ, CV സൃഷ്ടിച്ച രാജാക്കന്മാരെക്കാൾ രാജനാമമുള്ള ഈ നോവലുകളിൽ ഉജ്ജ്വലപ്രഭയോടുകൂടി ആഗ്നേയ സംഹാരകന്മാരായി നിറഞ്ഞു നിൽക്കുന്നത് പ്രതിനായകരാണ്. ഇരട്ടകളായ ഹരിപഞ്ചാരണന്മാർ, ചന്ദ്രക്കാരൻ, ചിരിക്കുമ്പോൾ വായേച്ചിലാക്കുന്ന ഈ തമോബ്രഹ്മത്തിൻ്റെ തന്നെ പ്രതീകമായ ചിലമ്പിനേത്ത് ചന്ദ്രക്കാരൻ, എല്ലാ നായകരിലും വെച്ച് മഹാദുരന്ത നായകനായ പെരിഞ്ചക്കോട്ട് കുഞ്ചുമായിട്ടിപ്പിള്ള, പെരിഞ്ചക്കോടൻ എന്ന് പറഞ്ഞ അസാധാരണ കഥാപാത്രം. ഇങ്ങനെ വലിയ ദുരന്ത നായകന്മാർ തങ്ങളുടെ ആശയാദർശങ്ങൾക്ക് വേണ്ടി ഭരണകൂടത്തോട് ഏറ്റുമുട്ടി യുദ്ധരംഗത്ത് മരിച്ചു വീഴുന്ന ഈ മനുഷ്യരാണ്. രാജാധിപത്യത്തിൻ്റെ ദൈവനീതിയുടെ നിർദാക്ഷിണ്യമായ പ്രയോഗം കൊണ്ട് കഴുത്തറ്റു പോകുന്ന ഈ മനുഷ്യർക്ക് വേണ്ടിയാണ് CV സംസാരിച്ചത്. ഈ ഇരട്ടകൾ, ധർമ്മരാജയിലെ ജ്യേഷ്ഠാനുജന്മാരാണ് ഹരിപഞ്ചാനന്മാർ. ഒരാൾ വളരെ സൗമ്യൻ, മറ്റേയാൾ വലിയ രൗദ്രൻ. ഇങ്ങനെയുള്ള ഈ ഇരട്ടകൾ അദ്ദേഹത്തിൻ്റെ നോവലുകളിൽ മുഴുവനുണ്ട്. ഈ ഇരട്ട എന്ന് പറയുന്ന കഥാപാത്രങ്ങളിൽ മാത്രമല്ല, രാജപക്ഷം ശത്രുപക്ഷം, ആഠ്യന്മാർ അനാഠ്യന്മാർ, സംസ്കൃതം നാട്ടുമൊഴി, അതായത് എൻകൃഷ്ണപിള്ള ഭാഷയിൽ പറഞ്ഞാൽ ഭാഷണഭേദം, കൊട്ടാരക്കെട്ടുകൾ, കാട്ടുപാതകൾ, അങ്ങനെ പലതരം ഇരട്ടകൾ CVയിൽ ആവർത്തിക്കുന്നു. ഈ ഇരട്ടകൾ ഉണ്ടായത് ഒരു യാദൃച്ഛികമായിട്ടല്ല. അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠ സഹോദരന്മാർ, അദ്ദേഹത്തിൻ്റെ ഏറ്റവും അമ്മയ്ക്കുണ്ടായ, അച്ഛനമ്മയ്ക്കുണ്ടായ ആദ്യ മക്കൾ ഇരട്ടകളായിരുന്നു. അത് കഴിഞ്ഞ് 4 പെണ്ണുങ്ങളുണ്ടായത്, അത് കഴിഞ്ഞ് CV ഉണ്ടായുള്ളൂ. അച്ഛൻ മരിച്ചു പോവുകയും ചെയ്തു. അപ്പോൾ മൂത്ത ജ്യേഷ്ഠന്മാരുടെ സംരക്ഷണയിലാണ് CV വളർന്നത്. ആ ഇരട്ടകളെ ആയിരിക്കണം അദ്ദേഹത്തിന് ഇരട്ട എന്ന ഡബിൾ എന്ന സങ്കല്പം അദ്ദേഹത്തിൻ്റെ നോവലുകളിലുടനീളം വളരെ തത്വചിന്താപരമായ ഒരു സങ്കല്പമായി വളരാൻ കാര്യം. ഈ ഇരട്ട എന്ന സങ്കല്പം എങ്ങനെയാണ് നോവലിൽ പ്രവർത്തിക്കുന്നത് എന്ന് ഫിലോസഫിക്കലായ അർത്ഥത്തിൽ പ്രവർത്തിക്കുന്ന പറയുമ്പോൾ ഞാൻ പെട്ടെന്ന് ഓർക്കുന്നത് എൻ്റെ മുമ്പിൽ തന്നെ CV രാമൻപിള്ളയുടെ 100-ാം വാർഷികം ആരും ആഘോഷിച്ചില്ലേ, പബ്ലിക് ലൈബ്രറിയിൽ ഫയദോർ ദസ്തേവ്സ്കിയുടെ 200-ാം വാർഷികം ആഘോഷിക്കുന്നതിൻ്റെ ബോർഡ് കുറേ കാലമായിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. കാരണം 2021 December 31 മുതൽ April 30 വരെ ഉള്ള ആഘോഷമാണ് നിങ്ങളുടെ പിന്നിൽ കാണുന്നത്. ആദ്യത്തെ നോവലായ മാർത്താണ്ഡവർമ്മ 1891 എഴുതുന്നതിന് 10 വർഷം മുമ്പ് 1880 ലോകത്തെ ഏറ്റവും മഹാന്മാരായ നോവലിസ്റ്റുകളായ ഫ്യോദർ ദസ്തയേവ്സ്കി അന്തരിച്ചത്. ഒരുപക്ഷേ ലോകത്തെ ഏറ്റവും മഹാനായ നോവലിസ്റ്റാണ് അദ്ദേഹം, ഒരു സംശയമില്ല. അദ്ദേഹത്തിലെ എല്ലാ നോവലുകളും ഇരട്ടകളാണ്, കഥാപാത്രങ്ങളുടെ ഇരട്ടകൾ. ഇരട്ടകൾ ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും.
സി വി ദസ്തേവ്സ്കിയെ വായിച്ചതിന് ഒരു ലക്ഷണവുമില്ല. ഈ പബ്ലിക് ലൈബ്രറിയുടെ ആദ്യകാല മെമ്പർമാരിൽ ഒരാളാണ് സി വി രാമൻപിള്ള എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. 19-ാം നൂറ്റാണ്ടിൽ തുടങ്ങുകയും 1904-ലോ മറ്റോ അല്ല 1895-ൽ പൊതുജനങ്ങളുടെ ഗ്രന്ഥാലയമാവുകയും ചെയ്ത ഈ ലൈബ്രറിയിൽ ആദ്യകാല മെമ്പർമാരിൽ ഒരാൾ കൂടിയാണ് സി വി. അദ്ദേഹത്തിൻ്റെ ഇരട്ടകൾ എന്ന് പറയുന്നത് സഹോദരന്മാരിൽ നിന്ന് പ്രചോദനം നേടിയതായാലും ഇരട്ടകളുടെ ഒരു വലിയ ലോകം ഇദ്ദേഹത്തിന് നോവലുകളിൽ. ഈ ഇരട്ടകൾ എന്ന് പറയുന്നത് ഒന്ന് രാജപക്ഷത്തിൻ്റെയും ആഢ്യന്മാരുടെയും സംസ്കൃതത്തിൻ്റെയും ലക്ഷണമൊത്ത ശരീരത്തിൻ്റെയും ലോകമാണ്. വലിയ കെട്ടിടങ്ങളുടെ വലിയ കൊട്ടാരക്കെട്ടുകളുടെ ലോകമാണ്. മറുവശമാകട്ടെ ലക്ഷണം കെട്ട ശരീരങ്ങളുടെ പ്രാകൃതത്തിൽ സംസാരിക്കുന്നവരുടെ തെണ്ടികളുടെ അക്രമികളുടെ കൊള്ളക്കാരുടെ മഹാ അക്രമികളായ പ്രതിനായകരുടെ ഒരു ലോകമാണ്. അത് കാട്ടുപാതകളുടെ ലോകമാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ, സി വി രാമൻപിള്ളയുടെ മൂന്ന് നോവലുകളും മൂന്ന് മഹത്തായ ചരിത്ര നോവലുകളും, പ്രേമാമൃതത്തെ ഞാൻ പറയുന്നില്ല എന്നല്ല, ഈ മൂന്ന് ഗംഭീരാകാരങ്ങളായ നോവലുകളും തുടങ്ങുന്നത് റോഡിലാണ്, പാതകളിലാണ് ആരംഭിക്കുന്നത്. മാർത്താണ്ഡവർമ്മ ഒരു കാട്ടുപാതയിലാണ്, ഒരു വനപ്രദേശത്ത്, മഹാഘോര മൃഗങ്ങളുള്ള വനമല്ല, ഒരു ഇടത്തരം ബുഷ് എന്ന് പറയാവുന്ന വനപ്രദേശത്ത് ഒരു കാട്ടുപാതയ്ക്കരികിൽ മുറിവേറ്റ് മരണാസന്നനായി കിടക്കുന്ന അനന്തപത്മനാഭനിലാണ് മാർത്താണ്ഡവർമ്മ തുടങ്ങുന്നത്. ഇനി ധർമ്മരാജ നോക്കുക, തലയിൽ മുറിവേറ്റ് ചില കാട്ടുപ്രദേശങ്ങൾ, ഇടവഴികൾ, വയൽ വക്കുകൾ, കുന്നിൻ ചെരുവുകളൊക്കെ താണ്ടി താണ്ടി അങ്ങനെ കാട്ടുപാതകളിലൂടെ നാട്ടിടവഴികളിലൂടെ നടന്ന് നടന്ന് 10 വയസ്സുള്ള ഒരു കേശവൻ എന്ന് പറഞ്ഞ ബാലൻ ഒരു രാജപാതയിൽ ചെന്ന് മുട്ടി തിരുവിതാംകൂർ അധികാരശക്തിയുടെ മുഴുവൻ പ്രതീകമായി കുതിരപ്പുറത്തേറി വരുന്ന അനന്തപത്മനാഭൻ വലിയ പടത്തലവൻ്റെ മുന്നിൽ ചെന്ന് നിൽക്കുകയാണ്. ഒന്നാമത്തെ നോവൽ ഈ അനന്തപത്മനാഭൻ മുറിവേറ്റ് കിടക്കുകയാണ് ഒരു കാട്ടുപാതയിൽ. രണ്ടാമത്തെ നോവലിൽ അദ്ദേഹം രാജപാതയിൽ രാജസൂയത്തിൻ്റെ പ്രതീകം പോലെ കുതിരപ്പുറത്തേറി രാജപ്രതിനിധിയായി സഞ്ചരിക്കുന്നു. അവിടെ അടുത്ത നായകൻ പ്രവേശിക്കുകയാണ് ഒരു കാട്ടുപാതയിൽ നിന്ന്. അപ്പോൾ രാജപാതയിലേക്ക് കാട്ടുപാതകൾ പ്രവേശിക്കുന്നു, വലിയ കൊട്ടാരക്കെട്ടുകളിലേക്ക് ഗ്രാമഭംഗികൾ, ഗ്രാമങ്ങളുടെ ഇല്ലായ്മകൾ, വിലക്ഷണതകൾ പ്രവേശിക്കുന്നു. ഇത് 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ ഇന്ത്യയിലുടനീളമുയർന്നുകൊണ്ടിരുന്ന ജനസ്വരങ്ങൾ ഉയരുകയാണ്. അതിലൂടെ സാധാരണ മനുഷ്യൻ്റെ ശബ്ദം, ഈ നോവലുകൾ എഴുതുന്നതിന് മുമ്പ് അരുവിപ്പുറത്ത് ശ്രീനാരായണ ഗുരു ശിവപ്രതിഷ്ഠ നടത്തി, തിരുവനന്തപുരത്ത് നായർ സമുദായത്തെ അതിൻ്റെ അനാചാരങ്ങളിൽ നിന്നും മരുമക്കത്തായം പോലുള്ള വൃത്തികേടുകളിൽ നിന്നും തീണ്ടാരി കല്യാണം പോലുള്ള ധൂർത്തുകളിൽ നിന്ന് രക്ഷിച്ച് വിദ്യാസമ്പന്നമായ ഒരു ആധുനിക സമൂഹമാക്കി മാറ്റാനുള്ള ശ്രമം നടത്തുന്നു. അതേസമയത്ത് തന്നെ സി വിയുടെ കാലത്ത് തന്നെ കേരളത്തിലെ അധസ്ഥിത സമുദായങ്ങളിൽ അവയെ നവീകരിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. ഇന്ത്യയിലുടനീളം മഹാത്മാഗാന്ധി വന്നിട്ടില്ല, 1915-ലാണ് എത്തിയത്. പക്ഷേ ബാൽഗംഗാധാർ തിലകിനെ പോലുള്ള, ഗോപാൽകൃഷ്ണ ഗോഖലയെ പോലുള്ളവരിലൂടെ ഇന്ത്യ അതിൻ്റെ സ്വരം, അതിൻ്റെ ദേശീയതയുടെ സ്വരം കേൾപ്പിക്കുന്നു. ബ്രിട്ടീഷ് അധികാരമല്ല, നാട്ടുരാജാക്കന്മാരുടെ അധികാരമല്ല ഞങ്ങൾക്ക് വേണ്ടത്, ഞങ്ങൾ ഇന്ത്യക്കാർ, ഞങ്ങളെ സ്വയം നിർവചിക്കുന്ന ദേശീയതയുടെ, ദേശത്തിൻ്റെ ശബ്ദമാണ് വേണ്ടത് എന്ന് പറയുന്ന കാലത്ത് ഒരൊന്നര നൂറ്റാണ്ട് പിന്നിലുള്ള തിരുവിതാംകൂറിനെ എടുത്തു വെച്ചുകൊണ്ട് ഈ വെള്ളക്കാരുടെ ഭരണകാലത്ത് സ്വദേശത്തെ നിർവചിച്ചുകൊണ്ട് തൻ്റെ കാലഘട്ടത്തിലെ ജനായത്ത സ്വരങ്ങളെ പ്രതിഫലിപ്പിക്കാനാണ് യഥാർത്ഥത്തിൽ സി വി രാമൻപിള്ള ശ്രമിച്ചത്. ആ ജനകീയ പക്ഷത്തെ, ആ സാമാന്യ ജനസ്വരത്തെ പ്രതിഫലിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ഉത്സവത്തിൻ്റെ സംസ്കാരത്തെ നോവലിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. സി വിയുടെ നോവലുകളിലെ കഥകളി പ്രഭാവമുണ്ട്. ആളുകളെല്ലാം പറയും കഥകളി ശ്രേഷ്ഠകലയും ആഢ്യകലയുമായ കഥകളിയുടെ പ്രഭാവം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. അതുമാത്രമല്ല, ആ പ്രഭാവത്തെ ചോദ്യം ചെയ്തുകൊണ്ട് നിൽക്കുന്ന പവതി കൊച്ചുമാരതിനകത്തുണ്ട്, നാടൻ പാട്ടുകാരുണ്ട്, തെക്കൻ പാട്ടിൻ്റെ സൗന്ദര്യ ധോരണി മുഴുവനുണ്ട്. ആഠ്യ സാഹിത്യത്തെ, സംസ്കൃതത്തിൻ്റെ സംസ്കൃതബദ്ധമായ വരേണ്യതയെ, കാവ്യസങ്കല്പങ്ങളെ, ഛന്ദോസങ്കല്പങ്ങളെ മുഴുവൻ വെല്ലുവിളിക്കുന്ന തദ്ദേശീയമായ ദ്രാവിഡ ശൈവ നാടോടി കാവ്യപാരമ്പര്യത്തിൻ്റെ ഭാഗമായ നാടോടിത്തത്തെ മുഴുവൻ അദ്ദേഹം ഈ കഥകളി പാരമ്പര്യത്തിന് സമാന്തരമായി സ്വീകരിച്ചു. അങ്ങനെ രണ്ടു തരം ഇരട്ടകളിലൂടെ നാട്ടുപാതകളും കാട്ടുപാതകളും ഏറ്റുമുട്ടുന്ന, അല്ലെങ്കിൽ വലിയ കൊട്ടാരക്കെട്ടുകളും ഗ്രാമഭവനങ്ങളും ഏറ്റുമുട്ടുന്ന ഇരട്ടകളുടെ ഒരു അന്തരീക്ഷമാണ് അദ്ദേഹം സൃഷ്ടിച്ചത്. ഈ പാതകൾ സി വിയിലേക്കുള്ള പാതകളിലാണ്, സി വിയിലേക്ക് മടങ്ങിപ്പോകുന്ന പാതയിലാണ് ഞാൻ സംസാരിക്കുന്നത്. കാരണം നോവൽ എന്ന് പറയുന്നത് പാതകളുടെ കലാരൂപം ആണ്. സ്തന്താൾ എന്ന ഫ്രഞ്ച് നോവലിസ്റ്റ് അദ്ദേഹത്തിൻ്റെ കറുപ്പും ചുവപ്പും എന്ന് പറഞ്ഞ നോവലിൽ നോവലിനെ നിർവചിക്കുന്നുണ്ട്, റോഡിലൂടെ നാം കൊണ്ടുപോകുന്ന ഒരു കണ്ണാടിയാണ് നോവൽ എന്നാണ്. റോഡിലൂടെ നടക്കാൻ പോകുമ്പോൾ നമ്മളെ കൊണ്ടുപോകുന്ന ഒരു കണ്ണാടിയുമായി നടക്കാൻ പോകുകയാണ്, ആ കണ്ണാടിയാണ് നോവൽ. കാരണം കണ്ണാടി വഴിയിൽ കാണുന്നത് മുഴുവൻ പ്രതിഫലിപ്പിക്കുന്നു. സി വിയുടെ നോവലുകളിലെ ഈ പാതകൾ
ധർമ്മരാജയുടെ തുടക്കം ഞാൻ പറഞ്ഞല്ലോ, ഒരു കാട്ടുപാതയിൽ ചെന്ന് അനന്തപത്മനാഭനെ കാണുന്നിടത്താണ് കേശവൻ. എന്നാൽ മൂന്നാമത്തെ നോവലായ രാമരാജാ ബഹദൂർ എത്തിച്ചേരുന്നതാകട്ടെ, ഈ ചിലമ്പിനേത്ത് ഭവനത്തിൽ നിന്ന് അപ്രത്യക്ഷനായ ചന്ദ്രക്കാരൻ കാളിപ്രഭാവ ഭട്ടൻ എന്ന് പറഞ്ഞ വിചിത്രമായ നാമം സ്വീകരിച്ച് ഈ തിരുവിതാംകൂറിനെ അട്ടിമറിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി, അതിനുവേണ്ടി ധനം ശേഖരിച്ച് തിരുവിതാംകൂർ ദിവാനാവുക എന്ന പരമലക്ഷ്യത്തോടുകൂടി, ഈ രാജകുടുംബത്തിൻ്റെ അടിവേരിളക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി, ഒരു ബഹുപഥ സന്ധിയിൽ, അനേകം പാതകൾ കൂടി ചേരുന്ന ഒരു സന്ധിയിൽ, ഒറ്റയൊറ്റ വഴികളാണ് മാർത്താണ്ഡവർമ്മയിലും ധർമ്മരാജയിലും ഉണ്ടായതെങ്കിൽ, രാമരാജ ബഹദൂറിലെത്തുമ്പോൾ ആ ഒറ്റ വഴി ഒരു ബഹുപഥ സന്ധിയിലെ ഒരു മഹാസത്രത്തിൽ, അപ്പോൾ കാട്ടുപാതകളും ഒരു നാട്ടരങ്ങും ഒത്തുചേരുന്ന ഒരു പരമസന്ധിയിൽ ആ നോവലെത്തിച്ചേരുന്നു. അവിടെ നിന്ന് അനേകം വഴികൾ പിരിഞ്ഞ് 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 ഒരുപാട് വഴികൾ സി വിയുടെ നോവലുകളിലുടനീളം കാണാം. സെന്താൾ പറഞ്ഞതുപോലെ തെരുവിലൂടെ കൊണ്ടുപോകുന്ന ഒരു കണ്ണാടി പോലെ ഈ പാത എന്തിനേയും പ്രതിഫലിപ്പിക്കുന്നു. കാരണം പാതയിലൂടെ വരുന്നത് നമ്മുടെ അനുഭവങ്ങളല്ല, ലിവ്ഡ് എക്സ്പീരിയൻസ് എന്ന് പറയുന്ന നിത്യജീവിതാനുഭവങ്ങളുടെ ഒരു വലിയ പ്രവാഹമാണ് റോഡുകൾ. നമ്മൾ പ്രതീക്ഷിക്കുന്നവരല്ല. അവിടെ ലാടന്മാർ വരും, രാജാവിൻ്റെ രഥഘോഷയാത്രകൾ കടന്നു പോകും, തെണ്ടികൾ വരും, യാചകർ വരും, ചാരന്മാർ വരും, ശത്രുക്കൾ വരും, എല്ലാവരും കടന്നു പോകുന്ന ഈ പാതകളിലൂടെ അതായത് കാട്ടുപാതകളുടെയും നാട്ടുപാതകളുടെയും രാജപാതകളുടെയും ഈ ഇരട്ടകളിലൂടെ സി വി തൻ്റെ ഇരട്ടയാണ് മനുഷ്യജീവിതം എന്ന സങ്കല്പം അവതരിപ്പിച്ചു. അതിൻ്റെ പരകോടിയാണ് ഹരിപഞ്ചാനനന്മാർ. മാത്രമല്ല, ഈ ഇരട്ടകളുടെ മറ്റൊരു ഉദാഹരണം, ഒരു നേരിട്ട് സഹോദരങ്ങളല്ലെങ്കിലും അമ്മാവൻ്റെ മകനും അച്ചമ്പി ബന്ധമുള്ള കേശവപിള്ളയും പെരിഞ്ചക്കോടനും കണ്ടുമുട്ടുന്ന ഒരു സന്ദർഭമുണ്ട്. പെരിഞ്ചക്കോടനൊറ്റ ആവശ്യമേ ഉള്ളൂ, തൻ്റെ മകളെ അദ്ദേഹത്തിൻ്റെ കേശവപിള്ളയുടെ ദിവാൻ കേശവപിള്ളയുടെ അനന്തരവിള അദ്ദേഹം വളർത്തുന്ന അദ്ദേഹത്തിന് അംഗരക്ഷകനായ ത്രിവിക്രമനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണം, മാങ്കോയ്ക്കലേക്ക് ചെന്നു ചേരുമല്ലോ എന്നുള്ള ഒരു ഉദ്ദേശവുമുണ്ട്. തറവാടിത്വവും കുറയ്ക്കണ്ട. അപ്പോൾ അവർ തമ്മിൽ ഉടക്കിപ്പിരിയുന്നു, കുടുംബശത്രുതയുണ്ട്. കാരണം കേശവപിള്ളയുടെ അമ്മയെ സഹോദരനായ പെരിഞ്ചക്കോടൻ്റെ അച്ഛൻ അമ്മാവൻ സ്വത്തൊന്നും കൊടുക്കാതെ അടിച്ചു പുറത്താക്കി കളഞ്ഞതാണ്. അപ്പോൾ പെരിഞ്ചക്കോടൻ പറയുന്ന ഒരു വാക്യമുണ്ട്, മേലിരിക്കണവൻ നിനക്ക് ശെൽവം തന്നു, എനിക്കും കാമ്പിച്ചു ഒരു കാട്ടുവഴി. അങ്ങനെ സ്വയം കാണിച്ച ദൈവം, കാണിച്ച നിർദ്ദയനായ ദൈവം, അന്ധനായ ദൈവം കാണിച്ച കാട്ടുവഴിയാണ് പെരിഞ്ചക്കോടൻ്റേത്. സൽസ്വഭാവിയായ അനുഗ്രഹദാതാവായ ദൈവം കാണിച്ച സ്വർണ വഴിയായിരുന്നു കേശവൻ്റേത്. പക്ഷേ രണ്ടുപേരും അന്തിമമായി ജീവിതത്തിൽ എത്തിച്ചേർന്നത് മഹാദുരന്തങ്ങളിലായിരുന്നു. സി വി എഴുതി തീർക്കാത്ത സി വി കേശവപിള്ളയുടെ കഥയിൽ കേശവപിള്ള യഥാർത്ഥ രാജാ കേശവദാസൻ തലസ്ഥാന നഗരത്തിലെ ഉപജാപങ്ങൾക്കും ഏഷണികൾക്കും ഇരയായി, ഇവിടുത്തെ ഏറ്റവും വലിയ കോൺസ്പിറസിയിടയിലായി വിഷം കൊടുത്തു കൊല്ലപ്പെട്ട ധീരനായ ദേശാഭിമാനിയായിരുന്നു എന്നുകൂടി നാം ഓർക്കണം. ഒരു മഹാദുരന്ത കഥ എഴുതാനാണ് സി വി രാമൻപിള്ള ഈ ഇരട്ടകളിലൂടെ, ഈ രാജപക്ഷം ശത്രുപക്ഷം ഇതെല്ലാം ചേർന്ന് ശ്രമിച്ചത്. അദ്ദേഹം തൻ്റെ കാലത്ത് നിന്ന് പിന്തിരിഞ്ഞ് ഭൂതകാലത്തിലേക്ക് ഓടിയ ഒരു റിവൈവലിസ്റ്റായിരുന്നില്ല. അങ്ങനെ ഒരു റിവൈവലിസ്റ്റായിരുന്നുവെങ്കിൽ അദ്ദേഹം ഹിന്ദുസഭയെ ഇങ്ങനെ ചോദ്യം ചെയ്യുമായിരുന്നില്ല. നോവലില്ല, നേരിട്ടെഴുതിയ കത്തിലാണ്. മാത്രമല്ല, തുഞ്ചത്തെഴുത്തച്ഛന് സ്മാരകം ഉണ്ടാക്കിയ യോഗം ചേർന്ന് അഭിപ്രായം ചോദിച്ചോ പറഞ്ഞു, തുഞ്ചത്തെഴുത്തച്ഛനെ പരമഭക്തിയോടുകൂടി കാണിക്കണം, പക്ഷേ ദൈവമാക്കിക്കളേണ്ട കാര്യമൊന്നും ഇല്ല എന്ന യുക്തിചിന്ത പ്രകടിപ്പിക്കാനും സി വി രാമൻപിള്ളയ്ക്ക് കഴിഞ്ഞു. അദ്ദേഹം റിവൈവലിസ്റ്റ് ആയിരുന്നില്ല. തൻ്റെ കാലത്തിരുന്നു കൊണ്ട് തൻ്റെ കാലത്തെ പുതിയ പുതിയ ശബ്ദങ്ങളെ, പുതിയ ആശയങ്ങളെ മുഴുവൻ ഒന്നര നൂറ്റാണ്ട് പിന്നിലുള്ള ഒരു ഭൂതകാലത്തിൻ്റെ കണ്ണാടിയിൽ പ്രതിഫലിപ്പിച്ച അസാധാരണനായ ഒരു ഛായാഗ്രാഹകനായിരുന്നു സി വി രാമൻപിള്ള. ഒരു സത്രപാലകനെ പോലെ അദ്ദേഹം മലയാള നോവലിൻ്റെ കുലദൈവമായി, കുലപതിയായി അങ്ങനെ നിൽക്കുന്നു. അങ്ങനെ സിംഹതുല്യനായ അദ്ദേഹത്തെ ഒരു പ്രതിമയിലൂടെ നമ്മളിവിടെ പുനഃസ്ഥാപിക്കുമ്പോൾ മലയാളിയുടെ ഓർമ്മയിലേക്ക്, മലയാള നോവലിനെ മഹാകാശങ്ങളിലേക്ക് വിക്ഷേപിച്ച ഒരു, എന്തിന് മലയാള നോവലിലെ പ്രപഞ്ച സൃഷ്ടാവ് എന്ന് തന്നെ പറയാവുന്ന ഒരു മഹാനോവലിസ്റ്റിനെ നാം സ്മരിക്കുന്ന ഒരു ചെറിയ ആൾക്കൂട്ടമായിരിക്കാം ഇത്. പക്ഷേ ഈ തലസ്ഥാന നഗരത്തിൻ്റെ ജീവശ്വാസമായി ജീവിച്ച, ഈ തലസ്ഥാന നഗരത്തിൻ്റെ മുഴുവൻ വീര്യവും ഉൾക്കൊണ്ടു ജീവിക്കുകയും സ്വന്തം ദേശത്തിൻ്റെ കൊടിപ്പടം വാക്കുകളിലൂടെ ആവാഹിക്കുകയും ചെയ്ത ആ മഹാശില്പിക്ക് ഈ ചരമശതാബ്ദി വേളയിൽ എൻ്റെ എല്ലാ പ്രണാമങ്ങളും. ഞാൻ ഈ ചരമശതാബ്ദി പ്രഭാഷണം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എന്നെ ഇതിനെ ക്ഷണിച്ച, എന്നെക്കുറിച്ച് നല്ല വാക്കുകൾ പറഞ്ഞ, ഒക്കെ സ്നേഹം കൊണ്ട് വെറുതെ പറഞ്ഞതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
പറഞ്ഞ എൻ്റെ നാഷണൽ ഫൗണ്ടേഷൻ്റെ എല്ലാ ഭാരവാഹികൾക്കും എന്നെ കേട്ടിരുന്ന എല്ലാ ശ്രോതാക്കൾക്കും സി വിയുടെ പവിത്രസ്മരണ നിറഞ്ഞു നിൽക്കുന്ന, പവിത്രസ്മരണ എന്നല്ല പറയേണ്ടത്, സി വിയുടെ വീരസ്മരണ നിറഞ്ഞു നിൽക്കുന്ന ഈ സമയത്തിൽ കുമാരനാശാൻ്റെ ആ മഹാവാക്യം തന്നെ സ്മരിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ. വാഗ്ദേവതയുടെ ധീരഭടനെ ഒരിക്കൽ കൂടി പ്രണാമം.